കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം കടന്ന് കരയുന്നത് കണ്ടു മന്ത്രി ആർ ബിന്ദുവിന്റെ കണ്ണടയുടെ പേരിൽ. സർക്കാർ കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലിരിക്കെ ഇത്രയും തുക കണ്ണടയ്ക്ക് അനുവദിച്ചത് എന്തിനാണ്, ഇതൊക്കെ ധൂർത്തല്ലേ, അഴിമതിയാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു സാമൂഹിക മാധ്യമങ്ങളിൽ കൊങ്ങികളുടെയും സംഖികളുടെയും കൂട്ടക്കരച്ചിൽ. ഇങ്ങനെ കിടന്ന് കരയുന്നതിന് മുന്നേ അവനവന്റെ കണ്ണിലെ കോലെടുത്തിട്ട് പോരായോ മറ്റുള്ളവരുടെ കണ്ണിലെ കരണ്ട് എടുക്കുന്നത്? ആർ ബിന്ദു കണ്ണട വാങ്ങിയത് 30,500 രൂപയാണെങ്കിൽ പ്രതിപക്ഷ എം എൽ എ മാർക്ക് കണ്ണട വാങ്ങാൻ സർക്കാർ അനുവദിച്ച തുക കേട്ടാൽ നിങ്ങൾ മൂക്കത്ത് വിരൽ വെച്ചു പോകും. ഇവന്മാരാണോ ഈ കിടന്ന് കയറു പൊട്ടിക്കുന്നതെന്ന് തോന്നാതിരിക്കില്ല. വിവരാവകാശ പ്രകാരം നൽകിയ അപേക്ഷയിലാണ് കണക്കുകൾ പുറത്തുവന്നത്. മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടൻ 27,700 രൂപയാണ് കണ്ണട വാങ്ങാനായി സർക്കാരിൽ നിന്ന് കൈപ്പറ്റിയത്. പേരാവൂർ എം എൽ എ ആയിരുന്ന സണ്ണി ജോസഫ് 23,500 രൂപ വാങ്ങിയപ്പോൾ മലപ്പുറം എം എൽ എ പി ഉബൈദുള്ള 25,950 രൂപ കണ്ണടയുടെ പേരിൽ സർക്കാരിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. പെരിന്തൽമണ്ണ എം എൽ എ മഞ്ഞാളംകുഴി അലി 29,400 രൂപ വാങ്ങിയപ്പോൾ കോട്ടയ്ക്കൽ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ 26,800 രൂപയും വാങ്ങിയിട്ടുണ്ട്. എന്നാൽ കണക്കുകളിൽ ഏറ്റവും അധികം പണം കൈപ്പറ്റിയത് മറ്റാരുമല്ല, എറണാകുളം എം എൽ എ എ ടി ജെ വിനോദ് 31,600 രൂപയും പെരുമ്പാവൂർ എം എൽ എ ആയ എൽദോസ് കൂന്നപ്പള്ളി 35,842 രൂപയുമാണ്. ഈ ടീമുകളാണ് വേറൊന്നും ഇല്ലാഞ്ഞിട്ട് കണ്ണട എന്ന് പറഞ്ഞ് സർക്കാരിന് നേരെ കുതിര കയറാൻ വരുന്നത്. പിന്നെ പ്രതിപക്ഷ എം എൽ എ മാർ മെഡിക്കൽ റീ ഇംബേഴ്സ്മെന്റ് വാങ്ങാറുണ്ടെന്നിരിക്കെ മന്ത്രി കണ്ണട വാങ്ങിയത് ചർച്ചയാക്കുന്നത് എന്തുദ്ദേശമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകും. ഇനി കണ്ണട ക്യാപ്സുളുമായി വരാതിരിക്കുന്നതാകും പ്രതിപക്ഷത്തിന്റെ നിലനിൽപ്പിന് നല്ലത്. കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.